ഹലോ, എല്ലാവർക്കും ഞാനൊരു പൊടിക്കൈ കാണിക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് നോക്ക്. എല്ലാവർക്കും മിക്കവർക്കും ചുമയും കാര്യമൊക്കെ വരുമല്ലോ. അപ്പം ഞാൻ ഒരു കുട്ടൻസ് ചെയ്യാറുണ്ട് എപ്പോഴും. എന്താ ചെയ്യണമെന്ന് കുറച്ച് ഇതെന്താണെന്ന് മനസ്സിലായോ? ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചതുകൊണ്ട് ഭയങ്കരമായിട്ട് കട്ട പിടിച്ചിരിക്കുവാണ്. ഇതൊന്ന് ജസ്റ്റ് ചെയ്തൊന്ന് പറഞ്ഞേ. ഹണിയാണ് കേട്ടോ, കണ്ടോ? ഹണിയാണ്. ഇതിലേക്ക് നമ്മൾ വേണ്ടുന്നത്, നമുക്ക് അതിലേക്ക് വേണ്ട ലൂസായി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇട്ടു. എന്നിട്ട് അതങ്ങ് മിക്സ് ചെയ്യണം. വേണ്ട, ഇത് നന്നായിട്ട് മിക്സായി. ഇനി വേണ്ടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി. വേണ്ട, ഒരു ഇത്രയും മഞ്ഞൾപ്പൊടി ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതും ഇതേപോലെ മിക്സാക്കണം. നന്നായിട്ട് യോജിപ്പിച്ചു. എന്നിട്ട് അത് താഴെ വെച്ചു. ഇനി വേണ്ടുന്നത് നമ്മുടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങയാണ്. അത് ഞാൻ പിഴിഞ്ഞതിലേക്ക് ഒഴിക്കാൻ പോകും. അടുത്തതും കൂടി ഇതിലേക്ക്. ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കണം. നന്നായിട്ട് ഇതങ്ങോട്ട് ചെയ്തു. ഇത് നമ്മൾ രാവിലെയും വൈകുന്നേരം ഇത് ഓരോ സ്പൂണ് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചുമയും വരില്ല. പിന്നെ അതേപോലെ കഫമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും വരില്ല. നല്ല ക്ലിയറായിട്ട് നമുക്ക് ഇതിരിക്കും. അപ്പം ഞാൻ ചെയ്യുന്നത് ഇതുപോലെ കഫ് സിറപ്പിൻ്റെ ബോട്ടിലുണ്ടല്ലോ, empty ബോട്ടിൽ, അതിലേക്ക് ഞാൻ ഒഴിച്ചു വെക്കും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുടിക്കാം. കുറച്ചുണ്ടാക്കി ഇട്ടാൽ മതി ഇതിലേക്ക് കേട്ടോ. കളയാതെ ഒഴിക്കണം. ഇതിപ്പോൾ എനിക്ക് കുടിക്കാനായിട്ട് അത് ഞാൻ ലാസ്റ്റ് കുടിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഞങ്ങളുടെ മുന്നിൽ കാണിച്ചു. ഇതിങ്ങനെ അടച്ചു വെച്ചാൽ മതി. അവിടെ ഇരുന്നോളൂ. ഉറുമ്പ് കയറരുത് കേട്ടോ. തേനൊക്കെ ചേർന്നതുകൊണ്ട് ഉറുമ്പ് കയറും. അപ്പം ഇതിങ്ങനെ നന്നായിട്ട് അടിപൊളി കേട്ടോ. ആ കുരുമുളകൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ലൊരു ഇഷ്ടം തോന്നും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കഫും ചുമയും ഒക്കെ പോവും കേട്ടോ. നല്ല ക്ലിയറായിട്ട് വരും. നിങ്ങളെല്ലാവരും ഇത് കഴിക്കുക കേട്ടോ. ഓക്കേ.